വെളിച്ചെണ്ണയിൽ മുക്കി പൊരിച്ചെടുത്ത കാട ഫ്രൈ എനിക്കെന്നും ഒരു വീക്ക്നെസ് ആയിരുന്നു. നിങ്ങൾക്കോ? ഇഷ്ടമാണല്ലേ? എന്തായാലും നമുക്കിന്ന് 2 കാട അങ്ങ് ഫ്രൈ ചെയ്തേക്കാം. 2 കാട കഷ്ണങ്ങളാക്കി കഴുകി വെക്കണം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4-5 അല്ലി വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ചെറുനാരങ്ങയുടെ നീര്, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം എന്നിവയൊക്കെ മിക്സിയിലിട്ട് അരച്ച് നല്ല പേസ്റ്റാക്കി വെക്കണം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർത്ത് ഇളക്കണം. 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ഇതിൽ ചേർക്കണം. ഈ കൂട്ടിൽ ഓരോ കാട കഷ്ണങ്ങളായി മുക്കിയെടുക്കണം. എന്നിട്ട് ഈ കാട കഷ്ണങ്ങളെല്ലാം കൂടി ഫ്രിഡ്ജിൽ ഒരു 2 മണിക്കൂർ വയ്ക്കണം. മസാലയൊക്കെ നന്നായിട്ട് അങ്ങ് പിടിക്കട്ടെ. 2 മണിക്കൂറിന് ശേഷം തിളച്ച എണ്ണയിൽ മറിച്ചും മറിച്ചുമിട്ട് കാട നന്നായിട്ട് പൊരിച്ചെടുക്കണം. 1/4 വറവായി കഴിയുമ്പോൾ കാടയിലേക്ക് 3 പച്ചമുളക് കീറിയത്, 2 ചുള ഉള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില എന്നിവ വിതറി കാടയ്ക്കൊപ്പം ഫ്രൈ ആക്കണം. ശരിക്കും മൊരിഞ്ഞു വരുമ്പോൾ വാങ്ങിക്കഴിക്കാം. ക്രിസ്പി, ടേസ്റ്റി, ഈസി കാട ഫ്രൈ റെഡി.